എട്ടാം ക്ലാസ്സിലെ ആനുവൽ എക്സാമിന് പങ്കെടുക്കാൻ പോകുന്ന നിങ്ങൾക്ക് ഈ ചോദ്യങ്ങൾ ഇപ്പോഴും പേടിയുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായി ചെയ്യാൻ കഴിയാത്ത ചോദ്യങ്ങളായി ഈ ചോദ്യങ്ങളെ തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എട്ടാം ക്ലാസ്സിലെ നെഗറ്റീവ് നമ്പേഴ്സ് എന്ന ചാപ്റ്റർ നിങ്ങൾക്ക് കൃത്യമായി അറിയില്ലെങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഒരു സുഹൃത്തിനെങ്കിലും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും പഠിക്കട്ടെ. ഇത് അടിപൊളി ക്ലാസ് ആയിരിക്കും. വാ, നമുക്ക് പഠിക്കാം. ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ചാപ്റ്റർ പഠിക്കാൻ, നെഗറ്റീവ് നമ്പർ എന്ന് പറയുന്ന നിങ്ങളുടെ എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ പഠിക്കാൻ ഉപയോഗിക്കുന്ന രണ്ട് വാചകങ്ങളാണ് ഇവിടെ എഴുതിയേക്കുന്നത്. ഒരേ ചിഹ്നം വന്നാൽ കൂട്ടിയിട്ട് അതേ ചിഹ്നം, വ്യത്യസ്ത ചിഹ്നം വന്നാൽ കുറച്ചിട്ട് അതേ ചിഹ്നം. മക്കളെ, ഇതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇതൊന്നും പഠിപ്പിക്കത്തേയില്ല. നമ്മൾ പഠിക്കാൻ പോകുന്നത് ന്യൂജൻ മാത്ത് എന്ന പുതിയ രീതിയാണ്. അപ്പൊ നമുക്ക് കണക്കിലേക്ക് പോകാം. ബാ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കറിയാവുന്നേ, നിങ്ങൾക്ക് കൊച്ചുനാൾ മുതലേ അറിയാവുന്ന കാര്യമാണ്, അഞ്ചിനോട് മൂന്ന് കൂട്ടിയാൽ എട്ട്. ഒരു സംശയവും ഇല്ലല്ലോ മക്കളെ. ഇതിൽ നിന്ന് തന്നെ നമുക്ക് ആദ്യത്തെ കാര്യം പഠിക്കാം. ഫസ്റ്റ് കാര്യം എന്താ, ഇവിടെ നിന്ന് തന്നെ പഠിക്കുന്നു. ഈ അഞ്ചെന്ന് പറയുന്ന സംഖ്യയുടെ ചിഹ്നം, ഇനി മുതൽ ചിഹ്നം പഠിച്ചോണം. ഏതൊരു സംഖ്യയുടെയും ചിഹ്നം ഇടത്തെ സൈഡിലുണ്ട്. അഞ്ചെന്ന് പറയുന്നതിൻ്റെ ചിഹ്നം പ്ലസ് ആണ്. അപ്പം ഈ സംഖ്യയുടെ ചിഹ്നം പ്ലസ്, ഈ സംഖ്യയുടെയും ചിഹ്നം പ്ലസ്, ഉത്തരത്തിലും പ്ലസ്. ഇത് ഞാൻ പഠിപ്പിച്ച കാര്യമൊന്നും നിങ്ങൾ പണ്ടേ പഠിച്ചു വെച്ചേക്കുന്നതല്ലേ. അഞ്ചിനോട് മൂന്ന് കൂട്ടിയാൽ എട്ടാണെന്ന് നിങ്ങൾ പണ്ടേ പഠിച്ചിട്ടുണ്ട്. അഞ്ചിനോട് മൂന്ന് കൂട്ടിയാൽ എട്ടാണ്. അത് വെച്ചിട്ട് തന്നെ നിങ്ങൾ പഠി. അഞ്ചിൻ്റെ ചിഹ്നവും പ്ലസ്, മൂന്നിൻ്റെ ചിഹ്നവും പ്ലസ്. അങ്ങനെയാണെങ്കിൽ എട്ടിൻ്റെ ചിഹ്നം എന്ത് തന്നെയായിരിക്കും? പ്ലസ് ആയിരിക്കും. നിങ്ങൾക്കറിയാം. ഓർത്ത് നോക്ക്, ചിന്തിക്ക്, ചിന്തിക്ക്. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നു. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് മാറ്റി പിടിക്കാം. നോക്ക്, മൈനസ് രണ്ട്, മൈനസ് മൂന്ന്. അപ്പോൾ ഉത്തരം എന്തുമായിരിക്കും? നിങ്ങൾ പറ, നിങ്ങൾ ചിന്തിക്ക്. ഇവിടെയും മൈനസ് വന്നു, ഇവിടെയും മൈനസ് വന്നു. അപ്പോൾ ഉത്തരത്തിലും എന്ത് വരും? മൈനസ് വരും. അതോടൊപ്പം ഒരേ ചിഹ്നം ഇവിടെ വന്നപ്പോൾ കൂട്ടി. അപ്പോൾ രണ്ടും മൂന്നും കൂടെ കൂട്ടി എന്ത് തന്നെയായിരിക്കും? അഞ്ച്. സംശയമുണ്ടോ? സംഭവം കത്തുന്നുണ്ടോ? തിങ്ക്, എൻ്റെ കൂടെ ചിന്തിക്കണം നിങ്ങൾ. അല്ലാതെ നിങ്ങൾക്ക് ഉത്തരം കിട്ടത്തില്ല. അടുത്ത ചോദ്യം എഴുതാം ഞാൻ. ഇതാ നോക്കിയോ, മൈനസ് നാല്, മൈനസ് മൂന്ന്. അപ്പോൾ എന്തുമായിരിക്കും ഉത്തരത്തിൽ? മൈനസ് തന്നെ. ഏതുപോലെ? ഇതുപോലെ ചിന്തിക്കണം. ഇവിടെയും മൈനസ്, ഇവിടെയും മൈനസ്, ഉത്തരത്തിനും മൈനസ്. എന്ത് ചെയ്യണം? കൂട്ടണം. സെറ്റായോ? ലൈക്ക് അടിക്കാൻ സമയമായോ? ലൈക്ക് ചെയ്തേക്ക്. ഓക്കെ ആന്നേ, ഓക്കെ ആന്നേ. അപ്പോൾ അഞ്ച് മൂന്നോട് കൂട്ടി എട്ടാണെന്ന് മനസ്സിലാക്കി തന്നു ഞാൻ. എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ചിഹ്നവും പ്ലസ്, ഇതിൻ്റെ ചിഹ്നവും പ്ലസ്, ഉത്തരത്തിലും പ്ലസ്. കൂട്ടുക തന്നെ. ഇവിടെയും മൈനസ്, ഇവിടെയും മൈനസ്, ഉത്തരത്തിലും മൈനസ്. രണ്ടും എന്ത് തന്നെ? കൂട്ടുക തന്നെ. ഇതൊരു ട്രിക്കായി തന്നെ പഠിക്കുക. രണ്ടാമത്തെ കാര്യമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇതും നിങ്ങൾ പണ്ടേ പഠിച്ചു വെച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. നോക്ക്, എട്ടിൽ നിന്ന് മൂന്ന് കുറയ്ക്കണം. എന്ത് കിട്ടും മക്കളെ? എട്ടിൽ നിന്ന് മൂന്ന് കുറച്ച് എന്ത് ഉത്തരം? അഞ്ച്. ഇനി ചിഹ്നം പറ, നിങ്ങൾ പറ. ചിഹ്നം എവിടെ കിടക്കുന്നത്? ഈ സംഖ്യയുടെ ചിഹ്നം ഇടത്തെ സൈഡിൽ പ്ലസ്. പ്ലസ്സും മൈനസും വന്നപ്പോൾ എന്തോ ചെയ്തേ നമ്മൾ? കുറച്ചു. എട്ടിൽ നിന്ന് മൂന്ന് കുറയ്ക്കാൻ പറഞ്ഞാൽ കുറയ്ക്കുമല്ലേ. എട്ടിൽ നിന്ന് മൂന്ന് കുറച്ചാൽ അഞ്ച്. മീൻസ് എട്ടിൻ്റെ ചിഹ്നവും പ്ലസ്, മൂന്നിൻ്റെ ചിഹ്നം മൈനസ്, വ്യത്യസ്ത ചിഹ്നം. എന്ത് ചെയ്തു നമ്മൾ? കുറച്ച്. എന്നിട്ട് എന്തോ കൊടുത്തേക്കുന്നേ? വലുതിൻ്റെ ചിഹ്നം. പണ്ടേ പഠിച്ച് നിങ്ങൾ കൈ വെച്ചിട്ടുണ്ട്, പക്ഷെ നിങ്ങളാരും ശ്രദ്ധിച്ചിട്ടില്ല. ഇപ്പോൾ ശ്രദ്ധിച്ചേ. ഇത് പഠിച്ചു വെച്ചതാ. എട്ടിൽ നിന്ന് മൂന്ന് കുറച്ചാൽ അഞ്ച്. എട്ടിൻ്റെ ചിഹ്നം എന്തുവാ? പ്ലസ്. മൂന്നിൻ്റെ ചിഹ്നം എന്തുവാ? മൈനസ്. അപ്പോൾ അഞ്ചിൻ്റെ ചിഹ്നവും പ്ലസ്. നിങ്ങളാ ചെയ്തേ, ഞാനല്ല. അപ്പോൾ അതാ അടുത്ത ചോദ്യം വന്നാൽ നിങ്ങൾ തന്നെ ചെയ്. നോക്ക്, മൈനസ് നാല് പ്ലസ് ആറ്. ഉത്തരം എന്തുവാ? വ്യത്യസ്ത ചിഹ്നമാ. അപ്പോൾ എന്താ വരുന്നേ? കുറയ്ക്കണം. കുറയ്ക്കുമ്പോൾ രണ്ട്. വലുതിൻ്റെ ചിഹ്നമാണ് കൊടുക്കുന്നത്, പ്ലസ്. ആണ്ടേ, ഇവിടെ കൊടുത്ത പോലെ നോക്ക്. അഞ്ചിന് വന്ന ചിഹ്നം ആരുടെയാ? എട്ടിൻ്റെ അല്ലേ വന്നേക്കുന്നേ? എട്ടിൻ്റെ അല്ലേ വന്നേ? കണ്ടോ, സൂപ്പറായിട്ട് പറ്റുന്നുണ്ടേ. നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി എൻ്റെ കൂടെ. നിങ്ങൾക്ക് ഇതിനി കാണാതെ പഠിക്കുകയും വേണ്ട, ഒരു സംശയവും വേണ്ട. അടുത്ത ക്വസ്റ്റ്യൻ ഇടാം ഞാൻ. മൈനസ് ഏഴ് പ്ലസ് മൂന്ന്. എന്ത് കിട്ടും മക്കളെ ഉത്തരം? നോക്ക്, ഇതുപോലെ ചിന്തിക്ക്. വ്യത്യസ്ത ചിഹ്നം വന്നു, കുറച്ചു. എന്നിട്ട് ആരുടെ ചിഹ്നം എടുത്തു കൊടുക്കണം? വലുതിൻ്റെ. ആ ഇത് ഒരെണ്ണം പഠിച്ചു വെക്കാം. ഇത് പഠിച്ചു വെക്കുന്നുണ്ട്, നിങ്ങളുടെ മനസ്സിൽ പണ്ടേ ഉള്ളതാണ്. എട്ടിൽ നിന്ന് മൂന്ന് കുറച്ച് അഞ്ചാണെന്ന്. അപ്പോൾ എട്ടിൻ്റെ ചിഹ്നം പ്ലസ്, അതാണ് ഉത്തരത്തിൽ വരുന്നത്. ഇവർ തമ്മിൽ എന്തോ ചെയ്തേ? കുറയ്ക്കുക ചെയ്തേ. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ സംഭവം. മനസ്സിലായി? ഇഷ്ടപ്പെടുന്നു? ലൈക്ക് ചെയ്യുക. നമുക്ക് നേരെ ഇനി ഒരു കാര്യം കൂടെ പഠിച്ചിട്ട് ക്വസ്റ്റ്യൻ ചെയ്യാം. മക്കളെ, ഈ ചാപ്റ്ററിൽ ഇനി ഒരേ ഒരു കാര്യം കൂടെ പഠിക്കണം. മൂന്നാമത്തെ കാര്യം എന്തു? ആ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ അറിയത്തില്ലെങ്കിൽ ഓർത്തു വെച്ചോ. എന്നാ മൈനസും മൈനസും എന്ന് വെച്ചാൽ ഈ രണ്ട് മൈനസ് അടുത്ത് വന്നാൽ, മൈനസും മൈനസും അടുത്ത് വന്നാൽ എന്തായി മാറുന്നു? പ്ലസ്. മീൻസ് ഇതും കൂടെ എടുത്ത് ഒരുമിപ്പിച്ച ഇത് കിട്ടുമല്ലോ. അങ്ങനെ ഓർത്താലും മതി.
ഇനി ഒരു പ്ലസിൽ നിന്നും മൈനസ് കുറച്ചാൽ എന്തുമാത്രമേ വരൂ? മൈനസ് ആലോചിച്ചോക്ക്, ഇത് രണ്ടെണ്ണം ഉണ്ട്, അതിൽ നിന്ന് ഒന്നെടുത്ത് കുറച്ച്, ഉത്തരം തന്നെ. ഇതും ഓർത്തു വയ്ക്കുക, മൈനസും മൈനസും വന്നാൽ പ്ലസ്, പ്ലസ് ചെയ്യുന്ന മൈനസ് പോയാൽ മൈനസ്. ഇതും കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കാവോ, മൈനസും മൈനസ് അടുത്ത് വന്നാൽ പ്ലസ്, പ്ലസ് ചെയ്യുന്ന മൈനസ് പോയാൽ മൈനസ്. ഇത്രയും കാര്യങ്ങൾ, ഈ മൂന്ന് കാര്യം അറിഞ്ഞാൽ മതി ഈ ചാപ്റ്ററിൽ നിങ്ങൾ ചെയ്യും. നമുക്ക് നേരെ ഇനി ആനുവൽ പരീക്ഷയ്ക്ക്, അവസാനത്തെ പരീക്ഷ ചോദിച്ച ചോദ്യങ്ങൾ ഈ ബോർഡിലോട്ട് എഴുതുന്നു, എൻ്റെ കൂടെ നിങ്ങളും ചെയ്യുന്നു. ഈ രണ്ട് ചോദ്യങ്ങൾ ആനുവൽ പരീക്ഷയ്ക്ക് ചോദിച്ചാൽ സിമ്പിളായി ഒരു മാർക്ക് കിട്ടാമെന്ന് ആരുടെയും പേപ്പറിലോട്ട് നോക്കുകയും വേണ്ട, സ്വന്തമായി ചെയ്യാം. നിങ്ങൾ ഭയങ്കര മന്ദോത്തിയാന്ന് വിചാരിക്കുന്നതാണ് നിങ്ങളുടെ കുഴപ്പം. എളുപ്പമാർഗം ഞാൻ ഇപ്പോൾ പഠിപ്പിച്ചേ ഉള്ളൂ, അല്ലെങ്കിൽ ഒന്നും കൂടെ ഞാൻ പറഞ്ഞുകൊണ്ട് ഇത് ചെയ്യാം. ഇത് പഠിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞെന്നൊരു മാർഗമുണ്ട്, എട്ടിൽ നിന്ന് മൂന്ന് കുറയ്ക്കുമ്പോൾ അഞ്ചാണെന്ന് നിങ്ങൾ കൊച്ചിന്നാൾ മുതലേ പഠിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു അല്ലേ. ഈ കണക്ക് ചെയ്യാൻ വേണ്ടി ഈ ഒരു ടിപ്പ് പറഞ്ഞു തന്നു, എട്ടിൽ നിന്ന് മൂന്ന് കുറച്ച് അഞ്ചാണ്, നമുക്കും അറിയാം നിങ്ങൾക്കും അറിയാം എല്ലാവർക്കും അറിയാം. എട്ടിൻ്റെ ചിഹ്നം പ്ലസ്, ഉത്തരത്തിൽ വന്നതും പ്ലസ്. ഇവിടുന്ന് തന്നെ ചിന്തിക്കാം, എന്തുവാ എട്ടും അല്ല, ഇവിടെ പ്ലസ്സും മൈനസും വന്നാൽ കുറയ്ക്കണം, വലുതിൻ്റെ ചിഹ്നമാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. സെയിം കൺസെപ്റ്റ്, ഇവിടെ മൈനസും പ്ലസ്സും വന്നാൽ കുറയ്ക്കണം, എന്നിട്ട് ഇവിടെ കൊടുക്കേണ്ടത് ഈ വലിയവൻ്റെ ചിഹ്നമായ മൈനസ്. അതിനാണ് ഈ ടിപ്പ് പഠിപ്പിച്ചത്. പിന്നെ തൊട്ടു മുമ്പേ ഞാനൊരു കാര്യം പഠിപ്പിച്ച് അതിന് ഈ ക്വസ്റ്റ്യൻ എങ്ങനെയാണ്, മൈനസും മൈനസും അടുത്ത് വന്നാൽ എന്താവും, മൈനസും മൈനസും അടുത്ത് വന്നാൽ പ്ലസ് ആവും. അപ്പോൾ ഈ മൈനസും മൈനസും അടുത്ത് വന്നാൽ പ്ലസ് ആവും, മീൻസ് ഏഴ് പ്ലസ് മൂന്നാവും, ഉത്തരം അപ്പം എന്തുവാ പത്ത്. ആനുവൽ എക്സാമിന് രണ്ട് മാർക്ക് കിട്ടിയേ, അടുത്ത ചോദ്യം നോക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ പേര് പറയും, സാർ ഇൻഡു പഠിപ്പിച്ചില്ലല്ലോ പഠിപ്പിച്ചില്ലല്ലോ എന്ന്. ഞാൻ പഠിപ്പിച്ചായിരുന്നു, നിങ്ങൾ കാണാത്തതാ. എന്തോ ഞാൻ പഠിപ്പിച്ചേ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇങ്ങോട്ട് ബാ. മൈനസും മൈനസും വന്നാൽ പ്ലസ്, അതിൻ്റെ അർത്ഥം ഇതിൻ്റെ ഇടയിൽ എന്തുണ്ടെന്നാണ്, ഇതിൻ്റെ ഇടയിൽ എന്തോ എന്നാണ്, ഇവിടെ ഇൻഡു ഉണ്ട്, അങ്ങനെ ഓർത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ എന്തുണ്ട്, ഡിവിഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം മതി, ഇൻഡു വന്നാലും ഡിവിഷൻ വന്നാലും, മൈനസും മൈനസും ഉണ്ടാൽ പ്ലസ് ആകും. പ്ലസ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാ, മൈനസും മൈനസും വന്നാൽ പ്ലസ്, അടുത്ത പ്ലസ്സും മൈനസും വന്നാൽ മൈനസ്. ഇത് മതി. മൂന്നും രണ്ടും പണ്ട് എങ്ങനെ ഗുണിക്കുന്നത്, മൂന്നും രണ്ടും കൂടെ എങ്ങനെയാണ് ഗുണിക്കുന്നത്, മൂന്നും രണ്ടും കൂടെ ഗുണിച്ചാൽ ആറ്, അതിലൊരു മാറ്റവേ ഇല്ല. അടുത്ത പ്രശ്നം ഇവിടെയാണ്, ഇതിൻ്റെ ചിഹ്നം എവിടെ, ഇടത്തെ സൈഡി, ചിഹ്നം എവിടെ, ഇടത്തെ സൈഡി, പ്ലസ് മൈനസ്, പ്ലസ് മൈനസ് മൈനസ്. ഓക്കെ, അടുത്ത നാലും അഞ്ചും ഗുണിക്കാനാണ്, നാലും അഞ്ചും ഗുണിക്കാനാണ്, നാലും അഞ്ചും ഗുണിച്ചാൽ ഇരുപത്. ആരെ പേടിക്കണം, മൈനസ് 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 പ്ലസ്, ഡിവിഷൻ വന്നു, പേടിയുണ്ടോ? ആറും മൂന്നും കൂടെ ഡിവൈഡ് ചെയ്യാൻ എന്തോ ഉത്തരം, ആറിനെ മൂന്നും കൊണ്ട് ഡിവൈഡ് ചെയ്ത ഉത്തരം എന്തോ രണ്ട്. മൈനസ് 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 പ്ലസ്. ആനുവൽ എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ, അപ്പുറത്തിരിക്കുന്നതിനോട് ചോദിക്കണം, നിങ്ങൾ ഇനി ചോദിക്കരുത്, മണ്ടത്തരമാണ്. ഈ വീഡിയോ ഒന്നുകൂടെ കണ്ടാലും പേടിക്കുകയേ വേണ്ട. അടുത്ത ചോദ്യം, ഇനി ചിലപ്പോൾ ആ ഒറ്റവര് ചോദ്യമല്ലാതെ അവരെന്ത് ചെയ്യും, ഇത് കണക്ക് നീളം പിടിച്ചൊരു ചോദ്യം ചോദിക്കും. ഇത് ഏത് ചാപ്റ്റർ തന്നെ, നെഗറ്റീവ് നമ്പറാണ്. എങ്ങനെ മനസ്സിലായി, ദാ എക്സിനൊരു മൈനസ് വൺ, ഇവിടെ ഒരു സംഖ്യ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നെഗറ്റീവ് നമ്പർ എന്ന ചാപ്റ്ററുമായി ബേസ് ചെയ്ത ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പോൾ ഇത് ചെയ്യാൻ ഇപ്പോൾ പേടിയുള്ള കുറച്ച് പേര് അവിടെ ഇരിപ്പുണ്ട്, ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നുണ്ടല്ലേ. ഓ ഇത് വന്നാൽ അയ്യോ പോയി, രണ്ട് മാർക്ക് പോയി എന്ന് വിചാരിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഫസ്റ്റ് തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് മലയാളം മീഡിയം ക്വസ്റ്റ്യൻ ഇവിടെ എഴുതി കാണിക്കുമായിരിക്കും കേട്ടോ, അത് വായിച്ചോണം, മലയാളം മീഡിയക്കാർ ചെയ്തോണം. അപ്പോൾ ഇൻ ദ ഇക്വേഷൻ, ഒരു സമവാക്യം ഇതാ കൊടുത്തിട്ടുണ്ട്, ആ സമവാക്യം ഇങ്ങോട്ടെടുത്ത് എഴുതണം. പരീക്ഷയ്ക്ക് ഇത് തന്നെയായിരിക്കും ചോദിക്കുന്നത്, ഇതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പം വൈ ഇസ് ഈക്വൽ ടു എന്ത്, ആ എക്സ് സ്ക്വയർ പ്ലസ് ഫൈവ് എക്സ് പ്ലസ് ഫോർ ഇങ്ങോട്ട് എഴുതി. ഇനി എന്ത് പറഞ്ഞിട്ടുണ്ട്, ഇഫ് എക്സ് ഈസ് ഈക്വൽ ടു മൈനസ് വൺ, എക്സിന് പകരം എന്ത് കൊടുക്കണം, മൈനസ് വൺ കൊടുക്കുമ്പോൾ വൈ എന്ത്, വൈ ഇതാണ്ട കണ്ടുപിടിക്കണം. എക്സിൻ്റെ അവിടെ എന്ത് കൊടുക്കാൻ, മൈനസ് വൺ കൊടുക്കാം, ബാ ബാ കേട്ടു ബാ, കമ്മോൺ. എക്സിൻ്റെ അവിടെ കൊടുക്കണ്ടേ, അതിൻ്റെ തലയുടെ മണ്ടയിൽ രണ്ടിരിപ്പുണ്ട് അല്ലേ, സ്ക്വയർ ഇരിപ്പുണ്ട്, അപ്പോൾ അതും കൂടെ കൊടുക്കണം, വിട്ടുപോരുതണ്ട, കൊടുത്തി. പ്ലസ് ഫൈവ് ഇൻറ്റു ആണ്, അഞ്ചും എക്സും തമ്മിൽ ഇൻറ്റു ആണ്, എക്സിൻ്റെ വില എന്തുവാ മൈനസ് വൺ, പ്ലസ് നാല്. എഴുതുന്നതൊക്കെ വൃത്തിയായിട്ട് എഴുതണം, അത് എൻ്റെ കയ്യിലല്ല നിങ്ങളുടെ കയ്യില. എക്സിന് വാല്യൂ കൊടുത്തു മൈനസ് വൺ, തലയുടെ മണ്ടേ രണ്ടുണ്ട് കൊടുത്ത്, ഈ എക്സിൻ്റെ അവിടെയും മൈനസ് വൺ കൊടുത്ത് പ്ലസ് നാല്, സംശയമൊന്നും വേണ്ട. ഇവിടെയാണ് അടുത്ത പ്രശ്നം വരുന്നത്, മൈനസ് വണ്ണിൻ്റെ സ്ക്വയർ
എന്തുവാ എന്തുവാ മൈനസ് വണ്ണിൻ്റെ സ്ക്വയർ പണ്ട് പഠിക്കുന്ന ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. അത് ഒന്ന് ഞാൻ പറയാം ഇവിടെ. മൈനസ് വൺ ഇൻറ്റു മൈനസ് വൺ, പ്രശ്നം വരുമോ? വണ്ണും വണ്ണും ഗുണിക്കുമ്പോൾ വണ്ണ്, മൈനസും മൈനസും പ്ലസ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം കിട്ടി എന്തുവാ? പ്ലസ് വൺ. ഉത്തരം പ്ലസ് വൺ എന്നൊന്നും എഴുതണ്ട, വണ്ണം എന്ന് എഴുതുക. അടുത്ത ഇവിടെ ഒരു പ്രശ്നം, അഞ്ചും മൈനസ് ഒന്നും. വാവ്, പിന്നെയും പ്രശ്നക്കാരൻ വന്നു. അഞ്ച് ഇൻറ്റു മൈനസ് ഒന്ന് ഈസ് ഈക്വൽ ടു, അഞ്ചിൻ്റെ ചിഹ്നം എന്തുവാ? പ്ലസ്. ആദ്യമേ അഞ്ചും ഒന്നുകൂടെ ഗുണിച്ചാൽ അഞ്ച്, പ്ലസ്സിൽ നിന്ന് മൈനസ് പോയാൽ മൈനസ്. പഠിപ്പിച്ചേ. അപ്പോൾ ഇതിൻ്റെ ഉത്തരം, ഇതിൻ്റെ മൊത്തത്തിൽ ഉത്തരം, ഇതിൻ്റെ മൊത്തത്തിൽ ഉത്തരം മൈനസ് അഞ്ച്. അടുത്ത ബാക്കി ഇവിടെ എന്തുണ്ട്? പ്ലസ് നാല്. ഓഹോ, അപ്പോൾ ചോദ്യം വരും, ഒന്നിൽ നിന്ന് അഞ്ച് അങ്ങനെയല്ലേ കിടക്കുന്നത്? ഇവിടെ ഇവിടെ കിടക്കുന്നത് എന്തോ വൺ മൈനസ് അഞ്ച്, വണ്ണിൻ്റെ ചിഹ്നം പ്ലസ്, പ്ലസ് മൈനസ്. എന്തോ എൻ്റെ അവസ്ഥ പറ, പ്ലസ്സും മൈനസും വന്നാൽ കുറയ്ക്കും, വലുതിൻ്റെ ചിഹ്നം മൈനസ്, അപ്പുറത്ത് എന്തുണ്ട്? പ്ലസ് നാല്. മൈനസ് നാല് പ്ലസ് നാല് കുറയ്ക്കും, ഉത്തരം പൂജ്യം. ഉത്തരം പൂജ്യം, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്തു വയ്ക്കുക. ഉത്തരം ഇപ്പുറത്ത് വൈ നിടണേ. വൈയുടെ വാല്യൂ ചോദിച്ചേക്കുന്നത്, വൈയുടെ വാല്യൂ എന്തുവാണ്? പൂജ്യം. കണ്ടോ, ഇതുപോലെ ശാന്തമായി ചെയ്യുക, ഉത്തരം കിട്ടും. അടുത്ത ക്വസ്റ്റ്യൻ, മറ്റൊരു ചോദ്യം ഇവിടെ എഴുതിയിട്ടുണ്ട്, പഴയ ചോദ്യം പോലെ തന്നെ. വൈക്കൊരു ഇക്വേഷൻ കൊടുത്തിട്ടുണ്ട്, എക്സിന് മൈനസ് വൺ കൊടുക്കുമ്പോൾ വൈയുടെ വില എന്താ? ബാ, ഫസ്റ്റ് എന്ത് എഴുതണമെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. വൈ ഈസ് ഈക്വൽ ടു, അത് എഴുതണം, എക്സ് ക്യൂബ് പ്ലസ് എക്സ് സ്ക്വയർ പ്ലസ് എക്സ് പ്ലസ് വൺ. അടുത്ത സ്റ്റെപ്പ് എന്തുവാ? എക്സിന് മൈനസ് വൺ കൊടുക്കണം. ബാ, കൊടുക്കാം, എക്സിനാണ് മൈനസ് വൺ. അപ്പം തൊപ്പി തലയിൽ എത്രയുണ്ട്? മൂന്ന്. പ്ലസ് അടുത്തതിൻ്റെ തലയിൽ എത്രയുണ്ട്? രണ്ട്. പ്ലസ് രണ്ട് ഇൻറ്റു മൈനസ് ഒന്ന്, ഈ ബ്രാക്കറ്റൊക്കെ ഇടുന്ന ആ സംഖ്യ ഒന്ന് എടുത്ത് കാണിക്കാൻ വേണ്ടിയാണ്. പ്ലസ് ഒന്ന്. കേട്ടോ, നമുക്ക് ഇവിടെ എഴുതിയപ്പം കണ്ട, അതാണ്ട ഇവിടെ രണ്ടില്ലല്ലോ, അതാണ്ട ഇവിടെ രണ്ടില്ല, സോറി, ഞാൻ എഴുതിയപ്പോൾ ഒരു ഫ്ലോയിൽ രണ്ടൊക്കെ കയറി വന്നു. എക്സിൻ്റെ സ്ഥാനത്ത് മൈനസ് വൺ മാത്രമേ ഉള്ളേ, പ്ലസ് വൺ. ഓക്കെ, ഇവിടെയാണ് പ്രശ്നം. ഇതങ്ങ് പഠിച്ചു വെച്ചോണം. മൈനസ് വണ്ണിൻ്റെ ക്യൂബ് എന്ന് വെച്ചാൽ എന്തോർത്താ? മൈനസ് വൺ ഇൻറ്റു മൈനസ് വൺ ഇൻറ്റു മൈനസ് വൺ. മൈനസും മൈനസും പ്ലസ്, പ്ലസ്സും മൈനസും മൈനസ് വൺ. അവിടെ ഒരു കൺഫ്യൂഷൻ ഇപ്പോൾ ഉണ്ടായി കാണും, അതൊന്നുകൂടെ ഒന്ന് ക്ലാരിഫൈ ചെയ്യാം. മൈനസ് വണ്ണിൻ്റെ ക്യൂബ് എന്ന് പറയും മൈനസ് വൺ ഇൻറ്റു മൈനസ് വൺ ഇൻറ്റു മൈനസ് വൺ ആണ്. മൈനസ് വണ്ണും മൈനസ് വണ്ണും ഗുണിച്ചാൽ എന്തായി മാറും? ഈ വണ്ണും വണ്ണോട് ഗുണിച്ച് വണ്ണ്, ഈ മൈനസും മൈനസും കൂടെ പ്ലസ് ആവും. ഇനി ഇതിൻ്റെ ഉത്തരത്തിനോട് ഇത് ഗുണിക്കണമല്ലോ, ഇൻറ്റു മൈനസ് വൺ. ഇതിൻ്റെ ഉത്തരം പ്ലസ്സും മൈനസും മൈനസ്, വൺ ഇൻറ്റു വൺ വൺ. കണ്ടോ, അങ്ങനെയാണ് ഈ മൈനസ് വൺ ഉണ്ടായത്. കണ്ടല്ലോ, അപ്പം മൂന്ന് വട്ടം ഗുണിക്കാനുണ്ട്. അപ്പോൾ ഉത്തരം, ഇതിൻ്റെ ഉത്തരം എന്തുവാ? മൈനസ് വൺ കിട്ടിയേ. അപ്പോൾ മൈനസ് വണ്ണിൻ്റെ സ്ക്വയർ, അത് ആദ്യത്തെ ഉത്തരമല്ലേ. മൈനസ് വണ്ണിൻ്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ എത്രയേ ഉള്ളൂ? ഇതാ ഇത്രയേ ഉള്ളൂ. മൈനസ് വണ്ണിൻ്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ ഉത്തരം ഇതാ ഇത്രയേ വരും. മൈനസ് വണ്ണിൻ്റെ സ്ക്വയർ, ഇതിൻ്റെ ഉത്തരം മൈനസ് വണ്ണിൻ്റെ മൈനസ് വൺ. മൈനസ് വണ്ണിൻ്റെ മൈനസ് വണ്ണ് വണ്ണും വണ്ണും വണ്ണ്, മൈനസും മൈനസും പ്ലസ്. അപ്പോൾ ഉത്തരം എന്തോ? ഇതിൻ്റെ ഉത്തരം പ്ലസ് വൺ. ഓക്കെ, ഇവിടെ പ്ലസ് ഉണ്ട് മൈനസ് ഉണ്ട്. പ്ലസ്സും മൈനസും എടുത്ത് വന്നാൽ ഒരുപാട് വട്ടം ആയി. ഇപ്പം പ്ലസ്സും മൈനസും വന്നാൽ പ്ലസ് ചെയ്യുന്ന മൈനസ് കുറച്ചാൽ മൈനസ്. അപ്പം പ്ലസ്സും മൈനസും വന്നാൽ മൈനസ് വൺ, അപ്പുറത്ത് പ്ലസ് വൺ. അതുകൊണ്ട് ഈ പ്ലസ് വൺ ആണ് ഞാൻ പെട്ടത്. ഇവിടെ ഒന്ന് കണ്ടുറന്ന് നോക്കാമെങ്കിൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഒരു മൈനസ് വൺ ഉണ്ട്, ഇവിടെ ഒരു മൈനസ് വൺ, അല്ലെങ്കിൽ മൈനസ് വൺ പ്ലസ് വൺ. പോകത്തില്ലയോ, മൈനസ് വണ്ണും പ്ലസ് വണ്ണും കൂടെ എന്തായി മാറും? സീറോ. മൈനസ് വണ്ണും പ്ലസ് വണ്ണും വന്നാൽ സീറോ. അത് ഓർത്ത് വെച്ചോണം, ഇനി ഞാൻ അത് പഠിപ്പിക്കുകയൊന്നും വേണ്ട, നിങ്ങൾ ഓർത്ത് വയ്ക്കാവുന്നതേ ഉള്ളൂ. ഇനി ആ കാര്യങ്ങളൊക്കെ, ഏത് കാര്യമാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചത്? മൈനസ് വൺ പ്ലസ് വൺ ഇങ്ങനെ വന്നാൽ ഉത്തരം പൂജ്യം അല്ലേ, വ്യത്യസ്തം വന്നാൽ സീറോ. അല്ലെങ്കിൽ മൈനസ് ടു പ്ലസ് ടു വന്നാൽ ഉത്തരം സീറോ. മൈനസ് ടെൻ പ്ലസ് ടെൻ ഉത്തരം എന്തുവാ? സീറോ. ഓർത്ത് വെച്ചോണം ഇത് കേട്ടോ. അപ്പോൾ ഈ ഉത്തരം എന്തുവാ? വൈ ഈസ് ഈക്വൽ ടു എന്ത് കിട്ടി മക്കളെ? സീറോ എന്ന ഉത്തരം കിട്ടും. വൈ ഈസ് ഈക്വൽ ടു സീറോ. പരീക്ഷയ്ക്ക് ആദ്യത്തെ ടൈപ്പും ചോദിച്ചില്ല, രണ്ടാമത്തെ ടൈപ്പും ചോദിച്ചില്ലെങ്കിൽ മൂന്നാമത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. അതാ ഇവിടെ ഇക്വേഷൻ ദാ ഇതുപോലെ രണ്ട് തട്ടായിട്ടൊക്കെ വരും, പേടിക്കുകയേ വേണ്ട. അതാ ഇതുപോലെ ഒന്ന് പഠിച്ചോ. അപ്പോൾ ഫസ്റ്റ് ഇതാണ്ട് ഇതാണ് ഇക്വേഷൻ. ഏതാണ് ഇക്വേഷൻ? ഇസഡ് ഈസ് ഈക്വൽ ടു. അപ്പോൾ ഇക്വേഷൻ ഇതാണ്, എസ് ഡി ഇസഡ് ഈസ് ഈക്വൽ ടു എക്സ് ബൈ വൈ മൈനസ് വൈ ബൈ എക്സ്. ഇതാണ് ഇക്വേഷൻ. അതിനകത്ത് എക്സിനൊരു വിലയുണ്ട് മക്കളെ, പത്ത് കൊടുക്കണം, വൈക്ക് മൈനസ് അഞ്ച് കൊടുക്കണം, അത്രയേ ഉള്ളൂ. ഇവിടെ കൊടുത്തു നോക്കാം. അതാണ്ട് എക്സിന് എത്ര കൊടുക്കണ്ടേ? പത്ത്. വൈക്ക് എത്ര കൊടുക്കണ്ടേ? മൈനസ് അഞ്ച് മൈനസ്. അതാണ്ട് ഈ മൈനസ് ആണ് ഇട്ടത്. അടുത്ത വൈക്ക് എന്ത് വില? മൈനസ് അഞ്ച് ബൈ എക്സിന് എന്ത് വില? പത്ത്. ഇത്രയും ചെയ്യാനൊന്നും ആർക്കും പേടിയൊന്നുമില്ല. അടുത്ത പ്രശ്നം ഇവിടെ വരും.
പ്രശ്നം വന്നല്ലേ, ചിലവർക്കൊക്കെ ഇപ്പം വന്നിങ്ങനെ സ്റ്റക്ക് ചെയ്ത് നിൽക്കുമായിരിക്കും. അവർക്ക് വേണ്ടി ഇതാ നോക്ക്, ഈ പത്തിൻ്റെ ചിഹ്നം എന്തുവാ? പ്ലസ്. പ്ലസ്സും മൈനസും വന്നാൽ ഉത്തരത്തിൽ എന്ത് തന്നെ? മൈനസ്. പത്തും അഞ്ചും ഡിവിഷൻ ചെയ്ത ഉത്തരം 2. ഈ മൈനസ് ചിനീട്ടി കിട്ടോ. ഇതിൻ്റെ ഉത്തരം അവിടെ അടുത്ത പ്രശ്നം വരും. നോക്ക്, ഇത് പ്ലസ്സും അല്ല ഇത് മൈനസും താഴത്തെ പ്ലസ്സും, അപ്പോൾ ഉത്തരത്തിൽ എന്തായാലും ഒരു മൈനസ് വരും, അത് സെറ്റ്. 5/10 അത് ഓർത്ത് വയ്ക്കണം. 5/10 ചെറുതാക്കാൻ പറഞ്ഞാൽ മുകളിലും 5 ഡിവിഷൻ ചെയ്യാം, താഴെയും 5 ഹരിക്കാം. അപ്പോൾ ഉത്തരം 1/2 ആയിരിക്കും. 5/10 ഉത്തരം എന്തായിരിക്കും? 1/2. അപ്പോൾ ഉത്തരം 1/2 ആയിരിക്കും. കണ്ടല്ലോ, ഇത്രയും ചെയ്യാൻ നിങ്ങൾക്ക് അറിയാം. ഇനി നിങ്ങളോട് ഞാൻ കൺതുറന്ന് നോക്കിയാണ്, മൈനസ് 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 പ്ലസ് അപ്പോൾ എന്തുവാ? -2 + 2. ഈ മൈനസും മൈനസും കൂടെ പ്ലസ്സായി. ഇതിൻ്റെ ഉത്തരം ഒന്ന് പറയാവോ? വ്യത്യസ്ത ചിഹ്നം കുറയ്ക്കണം. 2/2 പോയാ 2/2 പോയാ 2/2 പോയാ 1/2. എത്ര? 1/2. എന്നിട്ട് വലുതിൻ്റെ ചിഹ്നം. ഇത് ഈ ചോദ്യം എപ്പോഴും ഡൗട്ട് അടിക്കുന്നുണ്ട്. ഈ കണക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് സംശയം വരുന്നവരോട് ഞാൻ പഠിച്ചു വയ്ക്കാൻ പറഞ്ഞ എന്തുവാ? 8/3 കുറച്ച എന്തുവാ? 5. 8/3 കുറച്ച 5. 8 പ്ലസ്, ഉത്തരത്തിലും പ്ലസ് വന്നു. മീൻസ് വ്യത്യസ്ത ചിഹ്നം വന്നാൽ കുറയ്ക്കണം വലുതിൻ്റെ ചിഹ്നം, വ്യത്യസ്ത ചിഹ്നം വന്നാൽ കുറയ്ക്കണം. 2/2 കുറച്ചാൽ 1/2 2/2 കുറച്ചാൽ 1/2 1/2. വ്യത്യസ്ത ചിഹ്നമാണ്, ആരുടെ ചിഹ്നം കൊടുക്കണം? വലുതിൻ്റെ 2/2 - 1/2. അപ്പോൾ ഉത്തരം (z = -1/2) എന്ന് കിട്ടും. ഇനി ചിലവർക്ക് കിട്ടിയത് ഇങ്ങനെയും ആകാം, -3/2. 2 ഉം 1 തന്നെയാണ് കേട്ടോ, 1/2 തന്നെയാണ്. 3 പകുതി എന്നെഴുതിയാലും ആര് തന്നെയാണ്? 1/2. അപ്പം -1/2 ആയാലും -3/2 ആയാലും 1 തന്നെയാണ്. എന്തുകൊണ്ടാണ്? 1/2 തന്നെയല്ലേ 3 പകുതി. ഓക്കെ ആണ്. അപ്പം ഇതുപോലത്തെ ചോദ്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ വരുന്നത്. അപ്പോൾ വീഡിയോ ഇപ്പം മനസ്സിലാവാതിരിക്കുന്നവർ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഒരു ടിപ്പും ട്രിക്കും ഒക്കെ ആയിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ മനസ്സിലായിട്ടുള്ളവർ, മനസ്സിലാവാത്ത നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ കാണുമല്ലോ, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവരും കൂടെ ഒന്ന് പഠിച്ച് നല്ല അടിപൊളിയായിട്ട് പരീക്ഷ എഴുതട്ടെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടായിരിക്കും കുറേ പേര് കാണുന്നത്, സപ്പോർട്ട് ചെയ്യുക. വിയർത്ത് കുളിച്ച് നിൽക്കുകയാണ്, 10 മണിക്കാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിരാത്രി ഇവിടെ കിടന്ന് അലയ്ക്കുകയാണ്, എല്ലാവരും ഉറങ്ങുമ്പോൾ. സപ്പോർട്ടേ, നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ, അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് വേണം.